ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ ഫിഷിംഗ് ട്രിപ്പാണ്. അബുദാബി പാർട്ട് 2 ആണ്. പാർട്ട് 1 എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. യെസ്, നല്ല സ്ട്രൈക്ക്. ഇത്തിരി ഭയം എടുത്ത് നോക്കോ. ഞാൻ സ്ട്രൈറ്റ്. യെസ്, ഫിഷ് വരുന്നുണ്ട്. വരട്ട്. ഗഫ് ഇല്ല, ഒന്ന് ഓടി സെറ്റ് ആവട്ടെ. ആ, ഹുക്കപ്പ്. യെസ്. ഇവിടെ ഉണ്ട്. യെസ്, ഫിഷിംഗ്. നമ്മുടെ ചൂണ്ടക്കാരന്റെ ഫസ്റ്റ് ഫിഷിംഗ് ട്രിപ്പാണ്. എൻജോയ് വിത്ത് കിങ് ഫിഷ് 1, 2 ഒറ്റ സ്ട്രൈക്കിൽ. ഇതാ ബാക്കിൽ നമ്മുടെ ഇക്ക ഉണ്ട്, അബ്ദുൽ ഇക്ക, പുള്ളിയുടെ സ്ട്രൈക്ക്. നല്ലൊരു സ്ട്രൈക്കുണ്ട്, നല്ലൊരു ഹുക്കുണ്ട്. ഗഫ് എവിടെ ഗഫ്. ഹെവി. യെസ്, heavy kingfish. ബോട്ടിൻ്റെ അടിയിൽ പോയി. തളരട്ടെ അവൻ. ഓടത്തെ. ഹെവി അവൻ തളരട്ടെ. ഓ, ഹെവി. ഓ, ഡ്രാഗ് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഹെവിയാണ്. ഹെവി ഫിഷ്. യെസ്. അത് പിടിച്ചോ. ശരിയാ, പിടിച്ചോ. യെസ്. എന്നാ നോക്കുക. ലൂറൊന്ന് ചേഞ്ച് ആക്കി. കഴിഞ്ഞ 4-5 മീൻ സ്ട്രൈക്ക് മിസ്സായി. ലൂറൊന്ന് ചേഞ്ച് ചെയ്ത് SW80. പതുക്കെ സ്ട്രൈക്കുണ്ട്. ഓ, ആ ലെഫ്റ്റ് സൈഡ് അടിയുണ്ടോ? പതുക്കെ ഉണ്ട്. ഇവിടെ വീഡിയോ ഒക്കെ ഉണ്ട്. അപ്പോൾ അടിച്ചു. ഓ, പോയി. ഒരു സ്ട്രൈക്ക് ഉണ്ടായിരുന്നു, പോയി. കിട്ടിയില്ലെന്ന് പറയും.
ഏതാ കേട്ടില്ല? ആ ഞാനും കിങ് ദാറ്റ് കാസ്റ്റ് 1 2 എല്ലാം ഉണ്ട്. നല്ല സ്പീഡിയാണ്, നല്ല സ്പീഡ്. അങ്ങനെ ഇനി ഞാൻ വിടത്തില്ല, ഇനി ഞാൻ വിടത്തില്ല അവനെ, ഇനി ഞാൻ വിടത്തില്ല, ഇനി വിടത്തില്ല. ഗാഫ് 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 ഗാഫ്. മുതലി യെസ് യെസ് യെസ്. ഓടിൻ്റെ ഇടത് ഭാഗത്തെത്തി. ഹെവി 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 ഹെവി. മുത്തലിബായ് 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 ഇല്ല ഇല്ല, ലൈനൊന്ന് മേളിലാക്കി, ലൈനൊന്ന് മേളിലാക്കി, ലൈനൊന്ന് മേളിലാക്കി. യെസ് അണ്ണാ, യെസ്. ആ ഓക്കെ ഓക്കെ. യെസ്. യോ രണ്ട് കസ്റ്റമറിൽ പോയി. ഫൗളുക്ക് അല്ല, സപ്പോർട്ട് ഹുക്ക് ബാക്കിൽ കയറിയിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഫിഷിംഗ് അങ്ങനെ കഴിഞ്ഞു. അബുദാബിയായിരുന്നു ഫിഷിംഗ്. ഇൻട്രോ പറഞ്ഞതുപോലെ നമ്മുടെ ഒരു ഫിഷിംഗ് ഗ്രൂപ്പ് നമ്മുടെ ചാനലിനെ ചേർന്ന് നടന്നൊരു ഗ്രൂപ്പായിരുന്നു. നമ്മളൊരു 7 പേരുണ്ടായിരുന്നു. അതായത് കിങ് ഫിഷ് നാളിൽ പിടിച്ചതിൽ ഏറ്റവും കൂടുതൽ കിങ് ഫിഷ് ഇന്ന് നമ്മുടെ ബോസിനാർ കിട്ടിയിട്ടുണ്ട്. യൂസ് ചെയ്ത റോഡ് ലൂറ് എല്ലാം ഇതിന് കൊടുത്തിട്ടുണ്ട്. റീലിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ചാനലിൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. നമ്മൾ ഇത്രയും പേരാണ് ഫിഷിംഗ് വന്നത്. അതായത് മെയിനായിട്ട് 7 ഫിഷിംഗ് ഉണ്ടായിരുന്നു. നമ്മുടെ സക്കാരം ഒരു ഫിഷിംഗ് ചാനലുണ്ട് പുള്ളിക്ക്, അതിന് ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഫിഷ് എത്ര ഫിഷ് കിട്ടി നിങ്ങൾക്ക് എല്ലാവർക്കും കാണാനൊരു ആകാംക്ഷ ഉണ്ടാവും. അത് താങ്ങി കണ്ടോളൂ. ഫോട്ടോ കൂടാ. ഇനി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. നമുക്കൊരു ഫിഷിംഗ് ഗ്രൂപ്പുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പ് ചൂണ്ടക്കാർ. അതിലുള്ള മെമ്പേഴ്സ് ഉണ്ട്. അടി ഒരെണ്ണം കിടപ്പുണ്ട് രാവിലെ. ഡേവിസ്കാരുടെ ശേരിയുണ്ട് കൂട്ടത്തിൽ. ഒരെണ്ണമുണ്ട്. അങ്ങനെ 49 മീൻ ഒരെണ്ണം കൂടെ മിസ്സായി പോയി. അല്ല, നമുക്കിപ്പോ ഇത്ര കിട്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് ഒരുപാട് മീൻ മിസ്സായി. ഒരുപാട് മീൻ നമുക്ക് മിസ്സായി. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട്. നമ്മൾ 49 വരെ എണ്ണിയായിരുന്നു. പക്ഷെ ഇനിയും 2 മീനും കൂടെ എൻ്റെ സൈഡിലുണ്ടായിരുന്നു. കണ്ടില്ലതാ 51 മീന്. 51 കിങ് ഫിഷ് ആണ്. 51 കിങ് ഫിഷും ചൂണ്ടക്കാറും ഫിഷിംഗ് ഡ്യൂഡും മല്ലു ആംഗ്ലേഴ്സിലെ നമ്മുടെ അബ്ദുലൊക്കെ ഉണ്ട്. മീൻ പിടുത്തക്കാരൻ നമ്മുടെ ടിജേഷ് ഭായ്. ഫിഷിംഗ്, ഓൺലി ഫിഷിംഗ്. നമ്മൾ ലൈറ്റായിട്ടൊന്ന് അതിനെ അവിടെ നിന്ന് എടുക്കാം. ഇങ്ങോട്ട് വെച്ചോണ്ടോ ഫോട്ടോ എടുക്കാം. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഫിഷിംഗ് കഴിഞ്ഞു. ചാകര കിങ് ഫിഷ്. 51 കിങ് ഫിഷിനാണ് നമ്മൾ എല്ലാവരും കൂടെ പിടിച്ചത്. നമ്മൾ 7 പേരുണ്ടായിരുന്നു. 7 പേരെ മെയിനായിട്ട് കാസ്റ്റിംഗ് ഉണ്ടായിരുന്നു. അതിൽ നമ്മുടെ മീൻ പിടുത്തക്കാരൻ ചാനലുള്ള ആള് മല്ലു ആംഗ്ലേഴ്സ്, പിന്നെ ഞാനും, പിന്നെ ചൂണ്ടക്കാരെന്ന വാട്സപ്പ് ഗ്രൂപ്പിന്റെ ടീം മെമ്പേഴ്സ് എല്ലാവരുമായിട്ട് നല്ലൊരു ഫിഷിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു. അടിപൊളിയായിട്ട് ഫിഷ് ചെയ്തു. നല്ല ഹെവി മീനുകളാണ്. ഹെവി ഞാൻ കുറച്ച് മീനും എടുക്കാം. എല്ലാ മീനുകളും എടുത്ത് പൊക്കാൻ പറ്റുന്നില്ല. ഹെവി ഐറ്റംസ്, ഹെവി. നമ്മുടെ ഫിഷിംഗ് കഴിഞ്ഞ് എല്ലാവരും ഫിഷൊക്കെ ആയിട്ട് ലോഡ് ചെയ്തു. ഫുൾ ഫിഷാണ്. ഇതേപോലത്തെ 3 ബോക്സ് കംപ്ലീറ്റ് ഫിഷാണ്. ഐസൊക്കെ ഇട്ടിട്ട് എല്ലാം റെഡി ആക്കിയിട്ടുണ്ട്. ഐസൊക്കെ റെഡിയാക്കി ഇതാ ഫുൾ ഫിഷാണ്. അതിന് തുറന്നു വയ്ക്കാൻ പറ്റത്തില്ല. ഇനി നമുക്ക് തിരിച്ച് ഷാർജ് എത്തണം. ഇതിനകത്തും ഫിഷാണ്. നമുക്ക് മാക്സിമം 3 തന്നെ വയ്ക്കാൻ പറ്റുള്ളൂ. നമ്മുടെ ചൂണ്ടക്കാർ ടീം. നമസ്കാരം എല്ലാവരും. ഡേവിസ് ഭായ്. അതെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.